فبأي آلاء ربكما تكذبان؟ خلق الإنسان من صلصال كالفخار وخلق അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മോട് നാം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പറഞ്ഞു തരാണ്. അല്ലാഹു പറയാണ്, വനസ്തഗ്ഫിറു റബ്ബകും ثم توبوا إليه ومتعكم متاعا حسنا إلى أجل مسمى. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മോട് പറഞ്ഞു തരാൻ അല്ലാഹു സൂറത്തുൽ ഹൂദിന്റെ മൂന്നാമത്തെ ആയത്തിൽ പറയാണ്, അനസ്തഗ്ഫിറു റബ്ബക്കും നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുക, സുമ്മ തൂബു ഇലൈ അവനിലേക്ക് നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങുകയും ചെയ്യുക, യുമത്തിഉകും മതാഅൻ ഹസനൻ ഇലാ അജലി മുസമ്മ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ അവൻ നിശ്ചയിച്ച അവധിയിൽ നല്ല രീതിയിൽ നിങ്ങൾക്കവൻ അന്നം നൽകിയേക്കാം, നല്ലൊരു ജീവിതം അവൻ നിങ്ങൾക്ക് നൽകിയേക്കാമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരാണ്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് ഇസ്തിഗ്ഫാർ. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഒരാൾക്ക് ഇസ്തിഗ്ഫാർ ചെയ്യാൻ അയാൾ കള്ളു കുടിക്കണം എന്നൊന്നുമില്ല. ഒരാൾക്ക് ഇസ്തിഗ്ഫാർ ചെയ്യണമെങ്കിൽ അയാൾക്ക് വിഭജിക്കണം എന്നൊന്നുമില്ല. ഏത് സമയത്തും രാവും പകലും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും എല്ലാം നമുക്കത് പറയാം, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അതൊരു മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് സഹോദരങ്ങളെ. വല്ലദീന ഇദാ ഫഅലു ഫാഇഷത്തൻ ഔ ളമു അൻഫുസഹും ദക്കറുല്ലാഹ് ഫസ്തഗ്ഫറു ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. അവരൊരു തെറ്റ് ചെയ്തു പോയാൽ അത് എത്ര ചെറിയ തെറ്റാകട്ടെ, ഒരു സ്ത്രീയുടെ മുഖത്ത് അന്യ സ്ത്രീയുടെ മുഖത്ത് വേണ്ടാത്ത രീതിയിൽ നോക്കുന്നതാകട്ടെ, അനാവശ്യമായ ഒരു ചിന്തയാകട്ടെ, അനാവശ്യമായ ഒരു ചലനമാകട്ടെ, അത് കഴിഞ്ഞാൽ ദക്കറുല്ലാഹ്, അവർക്കത് സംഭവിച്ചു പോയാൽ അവർ അല്ലാഹുവിനെ ഓർക്കുകയായി, ഫസ്തഗ്ഫറു ലിദുനൂബിഹിം എന്നിട്ട് റബ്ബിനോട് അവർ പാപമോചനത്തിന് തേടുകയായി, ഇസ്തിഗ്ഫാർ ചെയ്യുകയായി. ആ ഇസ്തിഗ്ഫാർ ചെയ്യുന്ന ആളുകളോട് അല്ലാഹുവിന്റെ പ്രതികരണം എന്താണ്? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപം പൊറുത്തു തരുന്നവനായി നിങ്ങൾക്ക് പടച്ചോനല്ലാതെ അല്ലാഹുവല്ലാതെ മറ്റാരാണുള്ളത് എന്നാണ് ഈ ആയത്തിലൂടെ. പക്ഷേ പാപം പൊറുക്കുക എന്ന വലിയ നേട്ടത്തിന് പുറമേ അല്ലാഹു സുബ്ഹാനഹു വതആല മുസ്തഗ്ഫിറുകൾക്ക്, ഇസ്തിഗ്ഫാർ ചെയ്യുന്ന ആളുകൾക്ക് അതിന് പുറമേ നൽകുന്ന വലിയൊരു ഗുണം കൂടി ഇവിടെ പറയുന്നുണ്ട്. എന്താണ് ആ ഗുണം? യുമത്തിഉകും മതാഅൻ ഹസനൻ ഇലാ അജലി മുസമ്മ, ഈ ദുനിയാവിലെ മതാഅ്, ഈ ദുനിയാവിലെ ജീവിതം, ഈ ദുനിയാവിലെ ഉപജീവനം അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഒരു കാരണം കൊണ്ട് നന്നാക്കി തീർക്കുമെന്ന് ഈ പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ സമുദായത്തോട് പറഞ്ഞു, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദറാറ വയുംജിദുക്കും ബി അംബാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറ. എന്റെ ഉമ്മത്തെ, നിങ്ങൾ അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക, വയുംജിദുക്കും ബി അംബാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറ, നിങ്ങൾക്ക് അല്ലാഹു സന്താനത്തെ വർദ്ധിപ്പിച്ചു തരും, സമ്പത്ത് വർദ്ധിപ്പിച്ചു തരും, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ നാഥൻ വർദ്ധിപ്പിച്ചു തരും എന്ന് സൂറത്തു നൂഹിന്റെ അവസാനത്തിൽ നമുക്ക് കാണാൻ കഴിയും. സഹോദരന്മാരെ, ഇസ്തിഗ്ഫാറിന്റെ ഏറ്റവും വലിയ ഗുണമാണ്, ഇസ്തിഗ്ഫാർ സദാ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ഒരു കാര്യത്തിൽ മുട്ടുണ്ടാക്കുകയില്ല, അവനെ പ്രയാസപ്പെടുത്തുകയില്ല എന്ന് ഈ ആയത്തുകൾ വിശദീകരിച്ചിട്ട് പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാനായ ഇമാം അബൂ ഹനീഫ റഹിമഹുള്ള അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു സംഭവം നമ്മോട് പങ്കുവെക്കുന്നുണ്ട്, നമ്മോട് വിവരിച്ചു തരുന്നുണ്ട്. അദ്ദേഹം ഹദീസുകൾ തേടി നാടുതോറും ഗ്രാമഗ്രാമാന്തരം നാട് നാടാന്തരം ചുറ്റി സഞ്ചരിക്കുമായിരുന്നു. അവരൊക്കെ സ്വന്തം കാൽനടയായി സഞ്ചരിച്ചിട്ടാണ് ഹദീസുകൾ ശേഖരിച്ച് ആ ഹദീസുകൾ പഠിച്ചിട്ട് അവര് ഗ്രന്ഥങ്ങൾ രചിച്ചിരുന്നത്. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിട്ടിട്ടാണ്. ആ കാലഘട്ടത്തിൽ ഇമാം അബൂ ഹനീഫ ലോക പ്രശസ്തനായിരുന്നു. ലോകത്തെല്ലാവർക്കും ഇമാം അബൂ ഹനീഫയെ അറിയാം. പക്ഷേ അക്കാലത്ത് ഫോട്ടോ ഇല്ലാത്തതുകൊണ്ട്, വീഡിയോ ഇല്ലാത്തതുകൊണ്ട്, സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രൂപം എന്താണെന്നോ അദ്ദേഹത്തിന്റെ ഭാവം എന്താണെന്നോ ലോകത്താർക്കും തന്നെ അറിയുമായിരുന്നില്ല. അദ്ദേഹത്തെ നേരിട്ട് കണ്ട ശിഷ്യന്മാർക്കൊഴികെ ഇമാം അബൂ ഹനീഫ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ അറിയാം, അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തിന്റെ ആഴത്തെക്കുറിച്ചറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ മുഖപരിചയമില്ല, അദ്ദേഹം ആരാണെന്നറിയില്ല. അങ്ങനെ ഒരു ദിവസം ഇമാം അബൂ ഹനീഫ റഹിമഹുള്ള ഹദീസുകൾ തേടിക്കൊണ്ടുള്ള യാത്രയിൽ അജ്ഞാതമായ, അറിയാത്ത, അപരിചിതമായ ഒരു നാട്ടിലെത്തപ്പെടുകയാണ്. ആ നാട്ടിലെത്തിയപ്പോ അദ്ദേഹത്തിന് അങ്ങേയറ്റത്തെ ക്ഷീണം തോന്നുകയും അദ്ദേഹം ഒരു പള്ളിയിൽ കയറി വിശ്രമിക്കുകയും
ചെലുത്താൻ തുടങ്ങുകയും ചെയ്തു. അല്പം കഴിഞ്ഞപ്പോ ആ പള്ളിയുടെ പരിചാരകനായ ജോലിക്കാരൻ അങ്ങോട്ട് വന്നിട്ട് ഇമാം അബൂ ഹനീഫയോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ കിടക്കാൻ പാടില്ല, ഈ പള്ളിക്കകത്ത് അപരിചിതരായ ആളുകൾ കഴിച്ചുകൂട്ടുന്നതിൽ ഈ നാട്ടുകാർ വിലക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പുറത്തു പോകണം. ഇമാം അബൂ ഹനീഫ ആകുന്നത് പറഞ്ഞു നോക്കി, ഞാനൊരു വഴിയാത്രക്കാരനാണ്, ഇൽമു തേടി വന്നതാണ്, നിങ്ങൾ എന്നെ പുറത്താക്കരുത് എന്നാവുന്നത് പറഞ്ഞു നോക്കിയെങ്കിലും ഈ മനുഷ്യൻ സമ്മതിച്ചില്ല. അവസാനം പള്ളിക്കകത്ത് നിന്ന് ഈ മഹാപണ്ഡിതനെ വലിച്ചു വെച്ച് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴും ഇദ്ദേഹം പറഞ്ഞില്ല ഞാൻ അബൂ ഹനീഫയാണ്, പണ്ഡിതനാണ് എന്നൊന്നും ഇദ്ദേഹം പറഞ്ഞില്ല. അവസാനം ഈ ഒരു രംഗം കണ്ട് തൊട്ടടുത്ത് റൊട്ടി കച്ചവടം ചെയ്യുന്ന സാധാരണക്കാരനായ ഒരു മനുഷ്യൻ വന്നിട്ട് ഇവരോട് രണ്ടുപേരോടും ചോദിക്കുകയാണ്, എന്താണ് സംഭവം? ഇമാം അബൂ ഹനീഫ അദ്ദേഹത്തോട് പറയാണ്, ഇന്നതൊക്കെയാണ് സംഭവം, ഞാനൊരു വഴിയാത്രക്കാരനാണ്, ഇൽമ് അന്വേഷിച്ചുകൊണ്ട് വന്നതാണ്, എനിക്കിവിടെ അല്പം വിശ്രമിക്കണം. അദ്ദേഹം സമ്മതിക്കുന്നില്ല, ഇന്ന് രാത്രി ഇനി എനിക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. ഈ റൊട്ടിക്കച്ചവടക്കാരനായ സാധാരണക്കാരൻ പറയുകയാണ്, താങ്കൾ വിഷമിക്കേണ്ടതില്ല, താങ്കൾ എന്റെ കൂടെ വന്നാൽ ഞാൻ താങ്കൾക്ക് അഭയം നൽകാം, ഞാൻ താങ്കൾക്ക് ഭക്ഷണം നൽകാം, ഞാൻ താങ്കൾക്ക് പാർപ്പിടം നൽകാം എന്ന് പറഞ്ഞ് ഈ റൊട്ടിക്കച്ചവടക്കാരൻ ഇമാം അബൂ ഹനീഫ റഹിമഹുള്ളയെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയാണ്. അദ്ദേഹം ഈ പണ്ഡിതൻ ഈ റൊട്ടിക്കച്ചവടക്കാരന്റെ കൂടെ ഒരു ദിവസം കഴിച്ചുകൂട്ടിയപ്പോ അദ്ദേഹം ഇടയ്ക്കിടക്ക് അസ്തഗ്ഫിറുല്ലാ എന്ന ഇസ്തിഗ്ഫാറിന്റെ വചനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉരുവിട്ടുകൊണ്ടേ ഇരിക്കുന്നതായി ഈ പണ്ഡിതൻ ശ്രദ്ധിക്കുകയുണ്ടായി. അവസാനം പോകാൻ നേരത്ത് ഇമാം അബൂ ഹനീഫ റഹിമഹുള്ള ഈ റൊട്ടിക്കച്ചവടക്കാരനോട് ചോദിച്ചു, ഞാൻ ഇന്നലെ തൊട്ട് ശ്രദ്ധിക്കുന്നു, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ എന്തെങ്കിലും ഇതിനു മാത്രം പാപം ചെയ്തിട്ടുണ്ടോ, ഇതിനു മാത്രം എന്തെങ്കിലും തെറ്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ മനുഷ്യൻ മറുപടി പറയുകയാണ്, അൽഹംദുലില്ലാ, എന്റെ റബ്ബിന് സ്തുതി, അൽഹംദുലില്ലാ, എന്റെ നാഥന് സ്തുതി, ഞാൻ ഈ ഇസ്തിഗ്ഫാർ എന്റെ ജീവിതത്തിൽ നിരന്തരമായി കാത്തുസൂക്ഷിക്കുന്നത് കൊണ്ട് എന്റെ ജീവിതത്തിൽ പടച്ചവൻ എനിക്കൊന്നിനും മുട്ടുവന്നിട്ടില്ല. എന്റെ ഉപജീവനത്തിനോ എന്റെ ജീവിതത്തിനോ എന്റെ ആഗ്രഹങ്ങൾക്കോ ഒന്നിനും ഇന്നുവരെ മുട്ടുവന്നിട്ടില്ല. എന്റെ എല്ലാ ആഗ്രഹങ്ങളും നടന്നിട്ടുണ്ട്. ഞാൻ എന്തൊക്കെ ഹലാലായ രീതിയിൽ ആശിച്ചിട്ടുണ്ടോ ആ ആശകളെല്ലാം ഇന്നുവരെ നടന്നിട്ടുണ്ട്. എന്നിട്ട് വളരെ വിഷമത്തോടുകൂടി ഈ റൊട്ടിക്കച്ചവടക്കാരൻ പറയുകയാണ്, ഒരാഗ്രഹം മാത്രം മരിക്കുന്നതിൻ്റെ ഉള്ളിൽ ഇനി എനിക്ക് ബാക്കിയുണ്ട്. ആ ആഗ്രഹം എന്താ? ആവേശത്തോടെ ആഗ്രഹത്തോടെ ഇമാം അബൂ ഹനീഫ ചോദിച്ചപ്പോ ഈ റൊട്ടിക്കച്ചവടക്കാരൻ പറയുകയാണ്, ലോകത്തൊരു വലിയ പ്രസിദ്ധനായ ഒരു പണ്ഡിതനുണ്ട്, ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ, ഒരുപാട് ഹദീസുകളുടെ പഠനം എഴുതിയ വലിയ പണ്ഡിതൻ ഇമാം അബൂ ഹനീഫ. അദ്ദേഹം കാണാത്തൊരു ശിഷ്യനാണ് ഞാൻ, അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഞാൻ ഇൽമെടുക്കാറുണ്ട്, പക്ഷേ അദ്ദേഹത്തെ ഇന്നുവരെ നേരിട്ട് കാണാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. അദ്ദേഹത്തെ കാണണമെന്ന വലിയ ആഗ്രഹം എന്റെ മനസ്സിലുണ്ട്, അതുമാത്രമേ തീരാത്തതായി ഒരു ആഗ്രഹമായി അവശേഷിക്കുന്നുള്ളൂ എന്ന് ഈ മനുഷ്യൻ പറഞ്ഞപ്പോ ആ മനുഷ്യനെ ആലിംഗനം ചെയ്തുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈ മഹാപണ്ഡിതൻ പറയുകയാണ്, സഹോദര, അങ്ങയുടെ ഇസ്തിഗ്ഫാറിന്റെ ശക്തി കൊണ്ട്, അങ്ങയുടെ ഇസ്തിഗ്ഫാറിന്റെ ഇസ്തിഗ്ഫാറിന്റെ ശ്രേഷ്ഠത കൊണ്ട് അങ്ങയുടെ ഒരിക്കലും അവസാനിക്കില്ല, ഒരിക്കലും തീരില്ല എന്ന് താങ്കൾ വിചാരിച്ച ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നിവൃത്തി തന്നിരിക്കുന്നു. താങ്കളുടെ മുന്നിൽ നിൽക്കുന്ന ആള് തന്നെയാണ് ഇമാം അബൂ ഹനീഫ എന്ന് ആ മനുഷ്യനോട് ഇമാം അബൂ ഹനീഫ പറഞ്ഞു കൊടുക്കാൻ. നമ്മുടെ ജീവിതത്തിൽ നമുക്കത് അനുഭവിച്ചറിയാൻ കഴിയും സഹോദരങ്ങളെ. ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിൽ നൈരന്തര്യമായി ഉണ്ടെങ്കിൽ, ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി നാം കാത്തുസൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുനിയവിയായതോ ഉഖ്രവിയായതോ ആയ യാതൊരു ആവശ്യങ്ങൾക്കും മുട്ടുവരത്തില്ല. ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ അകത്തുണ്ടാകുന്ന തഖ്വയിൽ നിന്ന് ബഹിർക്രമിക്കുന്ന ഒരു വികാരമാണ്. ആ തഖ്വ ആരുടെ ഹൃദയത്തിലുണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനൊരു മാർഗം ഉണ്ടാക്കി കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തു തലാഖിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞു തരുന്നു.